നമുക്കിന്ന് കുമ്പളങ്ങയും തക്കാളിയും വെച്ചിട്ട് ചോറിൻ്റെ കൂടെയൊക്കെ ഒഴിച്ചു കൂട്ടാൻ പറ്റിയ നല്ല നാടൻ രീതിയിലുള്ളൊരു ഒഴിച്ചുകറി ഉണ്ടാക്കാം. അതിനായിട്ട് ആദ്യം ഒരു മൺചട്ടി എടുത്ത് അതിനകത്തേക്ക് ഒരു കുമ്പളങ്ങയുടെ പകുതിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ആവശ്യമുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു 3/4 ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി. ഇതിനകത്തേക്ക് ഒരു 2 പച്ചമുളക് നെടുകെ പൊളന്നതും, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും, ഒരു 10 ചെറിയ ഉള്ളി കനം കുരച്ചരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഈ കറിക്ക് പുളിക്ക് ആവശ്യമായ തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനൊരു വലിയ തക്കാളി ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞതാണ്, അതും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. വേകാൻ ആവശ്യമായ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. തേങ്ങാപ്പാലിനകത്താണ് ഇത് വേവിച്ചെടുക്കുന്നത്. 2ാം പാലാണ് ഞാൻ അതിനായിട്ട് ഇവിടെ ഒഴിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു 10-20 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് അടപ്പ് തുറന്ന് നോക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് പറ്റി പാകത്തിനായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് 1ാം പാൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. മൺചട്ടി ആയതുകൊണ്ട് നന്നായിട്ട് ചൂട് നിൽക്കുന്നത് കാരണം ഒരുപാട് വെച്ചങ്ങ് തിളപ്പിക്കരുത്. ഇതിരിക്കുമ്പോൾ തന്നെ ചെറുതായിട്ട് തിളച്ചുകൊണ്ടിരിക്കും. ഇനി നമുക്കിതിനകത്തേക്കൊന്ന് താളിച്ച് ചേർക്കാം. ഒരു പാൻ വെച്ച് നന്നായി ചൂടായ ശേഷം അതിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം നല്ലോണം പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് വറ്റൽമുളകും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കറിക്കകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ രുചികരമായ കുമ്പളങ്ങ തക്കാളിക്കറി ഇവിടെ തയ്യാറായിരിക്കുന്നു.